पितमासनम् हिमजले स्नानम् च दिव्याम्बरम् नानारत्नविभूषितम् मृगमदा मोदाङ्कितम् चन्दनम्। എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവചടങ്ങുകളുടെ അവസാന ഘട്ടത്തിൽ ദേവീദേവന്മാരെ ജലാശയത്തിലേക്ക് എഴുന്നള്ളിച്ചാണ് സാധാരണ ആറാട്ട് പതിവ്. എന്നാൽ താണിക്കുടം ഭഗവതിയുടെ ആറാട്ട് വ്യത്യസ്തമാണ്. ദേവിയെ പുഴയിലേക്ക് ആറാട്ടിനായി എഴുന്നള്ളിക്കാറില്ല, എങ്കിലും ദേവി ആറാട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ താണിക്കുടത്തമ്മയുടെ ആറാട്ടിന് താന്ത്രിക കർമ്മങ്ങളും മന്ത്രോച്ചാരണങ്ങളും വേണ്ട. പെരുമഴയിൽ വെള്ളം പൊങ്ങി പുഴ തന്നെ താണിക്കുടം ദേവിയെ തേടിയെത്തും. വെള്ളാനിമലയിൽ നിന്ന് ക്ഷേത്രത്തിലെത്തുന്ന വെള്ളത്തിൽ മുങ്ങിയാണ് ദേവിയുടെ ആറാട്ട്. വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുന്നതോടൊപ്പം ക്ഷേത്രവും പരിസരവുമെല്ലാം പുഴ പോലെയാകും. ഈ ദിവസം ഭക്തജനങ്ങൾ ഒന്നടങ്കം ക്ഷേത്രത്തിലെത്തി മുങ്ങിക്കുളിച്ച് ദേവിയുടെ അനുഗ്രഹം തേടുന്നു. ദേവിയുടെ ആറാട്ട് മൂലം ദേശത്തിന് സമ്പൽ സമൃദ്ധി കൈവരുമെന്നാണ് വിശ്വാസം. ഭഗവതിയുടെ ഒരു ഹിതമനുസരിച്ചാണ് ഇവിടെ ആറാട്ട് നടക്കാറുള്ളത്. ഇപ്പോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം കുറഞ്ഞിട്ട് പോലും യാദൃശികമായി പുലർച്ചോട് ആറാട്ട് മുങ്ങുകയായിരുന്നു. അമ്മയുടെ ആറാട്ട് ആറാട്ടിൽ പങ്കുകൊണ്ടുവന്ന് വളരെ സന്തോഷം. ആണ്ടുപോലും ആറാട്ട് ഉണ്ടാവാറുണ്ട്, ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കനത്ത മഴയായാൽ കൂടി ചില വർഷങ്ങളിൽ ആറാട്ട് നടക്കാറില്ല. ദേവിയും പുഴയും വിചാരിച്ചാലാണ് ആറാട്ട് നടക്കുകയെന്നാണ് ഭക്തരുടെ വിശ്വാസം. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ആറാട്ട് നടക്കാറുണ്ട്. കനത്ത മഴയിൽ നാട്ടിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടപ്പോഴും വെള്ളം നിറഞ്ഞ ഡാമുകൾ തുറന്നപ്പോഴും ഇവിടെ ആറാട്ട് നടന്നിരുന്നില്ല. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കാത്തിരുന്നെത്തിയ ആറാട്ടിൽ പങ്കെടുക്കാനെത്തിയത് നിരവധി ഭക്തരാണ്. ഈ ആറാട്ട് മൂന്ന് ദിവസം വരെ ചിലപ്പോൾ നീണ്ടു നിൽക്കാറുണ്ട്. ആറാട്ട് ദിവസങ്ങളിൽ ക്ഷേത്രം ശാന്തിയും കഴകക്കാരനും ചേർന്ന് സ്ഥാനം നോക്കിയാണ് വിളക്ക് വെക്കുന്നതും വിഗ്രഹത്തിൽ മാല കൊണ്ടിടുന്നതും. ദേവിയെയും സസ്യജാലങ്ങളെയും ഋതുഭേദങ്ങളെയും വാരിപ്പുണർന്ന് പുഴ മടങ്ങുന്നതുവരെ നിത്യപൂജകൾ സ്ഥാനം നോക്കിയാണ് നടത്താറ്. ഇത് താണിക്കുടം ഭഗവതിക്ക് മാത്രം സ്വന്തമായുള്ള ആറാട്ട്. താണിക്കുടം ഭഗവതിയെ ആറാടിക്കാൻ പുഴ തന്നെ എത്തിയപ്പോൾ ആ ആറാട്ടിൽ ഭക്തരും മതിമറന്ന് ആറാടുകയാണ്. ഇത്തവണ നിരവധി പേരാണ് ആറാട്ടിനെത്തിയത്. ടി സി വി ന്യൂസിനു വേണ്ടി ക്യാമറമാൻ കൃഷ്ണകുമാർ മലയിലിനൊപ്പം.